ഇവിടെ ഇത്തിരി ഇന്റർനെറ്റ് സ്ലോ ആണ്, അതുകൊണ്ട്. കിട്ടി മാതാജി. ഹരേ കൃഷ്ണ. ലൈവ് പോകുന്നുണ്ടോ? വന്നു മാതാജി. ഹരേ ഇപ്പൊ കൃഷ്ണ. വരും കേട്ടോ. ഇല്ല, ലൈവ് സ്റ്റാർട്ടായി മാതാജി. ലൈവ് സ്റ്റാർട്ടായി. പക്ഷെ എന്റെ ഇവിടെ ആവണേ ഉള്ളൂ. മാതാജിക്ക് സ്ലോ ആയിരിക്കും. ലൈവ് വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. ഇപ്പൊ ശരി, ഹരേ കൃഷ്ണ. ജപിക്കാം അല്ലേ? ഹരേ കൃഷ്ണ. ആരാ ജപിക്കണേ? ആരും ഇല്ലെങ്കിൽ ഞാൻ തന്നെ ജപിക്കാം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ. അൺമ്യൂട്ട് ആക്കുന്നു. ഹരേ കൃഷ്ണ. മാതാജി അവിടെ നിന്ന് അൺമ്യൂട്ട് ആക്കൂ. ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി അവിടെ നിന്ന് അൺമ്യൂട്ട് ആക്കാമോ? ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പറ്റണില്ല. ഹരേ കൃഷ്ണ. മാതാജി അവിടെ മ്യൂട്ട് ഓള് കൊടുത്തിട്ടുണ്ടോ നോക്കൂ മാതാജി. ഞാനല്ല അല്ലെ അവിടെ, ആ മാതാജി ബിന്ദു മാതാജി. അല്ലല്ല, ഞാൻ മാതാജിയോട്, വിഷ്ണുപ്രിയ മാതാജിയോടാണ് പറഞ്ഞത്. കാരണം വെച്ചാല് അവിടെ മാതാജി ചിലപ്പോ മ്യൂട്ട് ഓള് ഞാൻ ചെയ്യാറില്ലല്ലോ. അതെ, പക്ഷെ നേരത്തെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വരും. കാരണം വെച്ചാൽ അല്ലെങ്കിൽ എനിക്ക് മാറ്റാൻ പറ്റുന്നതാണ് മാതാജി. എനിക്കും ചെയ്യാൻ പറ്റുന്നില്ല. ആസ്ക് അൺമ്യൂട്ട് വരുന്നുണ്ട്, പക്ഷെ ഓൺ ആവുന്നില്ല. ആണോ? എനിക്കായാലും അവര് ചെയ്യാൻ പറ്റും മാതാജി, കോഹോസ്റ്റ് ആയിട്ട്. പക്ഷെ എനിക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ഞാൻ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് നോക്കാൻ പറയും മാതാജിയോട്, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ബിന്ദു മാതാജി പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. ഹലോ പാർട്ടിസിപ്പൻസ് ടു അൺമ്യൂട്ട് ദംസെൽസ് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ മാതാജി. പിന്നെന്താണോ? ഹരേ കൃഷ്ണ. വിജയനു മാതാജിക്ക് പറ്റുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. എനിക്ക് മ്യൂട്ടാക്കാൻ പറ്റുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ബിന്ദു മാതാജി അപ്പൊ മ്യൂട്ടിൽ ഒന്ന് പ്രസ് ചെയ്യും മാതാജി. ഹരേ കൃഷ്ണ. മീറ്റിംഗ് ലോക്ക് ചെയ്തിട്ടില്ലേ മാതാജി? ഓക്കെ ഓക്കെ. അതുകൊണ്ട് മറ്റേ മാതാജിക്ക് പറ്റണം. മാതാജിയുടെ സിസ്റ്റത്തിൽ തന്നെ മാതാജിക്ക് ചിലപ്പം അറിയാത്തോണ്ടായിരിക്കണം. എന്തായാലും ഞാൻ ചിന്തിക്കാം, നമ്മള് സമയം കളയുന്നില്ല. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദികളുടെ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം അല്ലേ? ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദാനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദാനന്ദന വ്രജ ജനരഞ്ജന യശോദാനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 43ാമത്തെ മലയാളം ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ അധ്യായം 5 കണ്ടു. 5 ഭഗവാൻ അവസാനം എന്താ പറയണത്? എല്ലാം എന്നിലാണ്, എന്നെയാണ് എല്ലാവരും ഭജിക്കേണ്ടത്. എല്ലാത്തിന്റെയും ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ശാന്തി മാപ്നു അല്ലെ, ശാന്തി കിട്ടുന്നത്. അപ്പൊ അത് ശാന്തി മന്ത്രമായിട്ടാണ് ഭഗവാൻ നമുക്ക് പറയണത് അല്ലെ.
സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ആരാണോ അങ്ങനെ ഞാനാണ് എല്ലാത്തിന്റെയും പരമപുരുഷനായ ഭഗവാനാണ് എല്ലാത്തിന്റെയും അധികാരി എന്ന് മനസ്സിലാക്കുന്നത് ആരാണോ അവർക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്ന ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തി. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ ധ്യാന യോഗത്തിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഭഗവാൻ എന്തൊക്കെയാണ് ധ്യാന യോഗത്തിൽ നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധ്യാനയോഗം. ധ്യാനയോഗത്തിൽ നമ്മളിവിടെ കാണുന്നുണ്ട് ഒരു യോഗി. അദ്ദേഹം എന്താ പറയാ കഠിന തപസ് ചെയ്തിട്ട് ആ ധ്യാനത്തിൽ ഇരിക്കുന്ന ഒരു പിക്ചറാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോ ധ്യാനയോഗത്തിൽ എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? ധ്യാനയോഗത്തിന്റെ ആദ്യം നമുക്ക് 5-ാമത്തെ അധ്യായത്തിലെ വിഭാഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. 5-ാം അധ്യായത്തില് 1 തൊട്ട് 5 തൊട്ട്, അതായത് 1 മുതൽ 6 വരെ ഉള്ളത് നിഷ്കാമ കർമ്മത്തിനെ പറ്റി, കർമ്മം ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് 7 തൊട്ട് 12 വരെ നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ 13 തൊട്ട് 16 വരെ ജ്ഞാനത്തിന്റെ 3 കർത്താവിനെ പറ്റി പറയുന്നു. എന്തൊക്കെയാണ്, എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരുന്നു. പിന്നെ പരമാത്മാവിൽ എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുക്തിക്കുള്ള മാർഗം, പിന്നെ അഷ്ടാംഗ യോഗയ്ക്കൂടെയുള്ള മുക്തി, പിന്നെ മുക്തിയുടെ വേദിയിലെ സമാധാനം. അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. എന്താണ് ലാസ്റ്റത്തെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് 5:29. അത് എല്ലാവരും പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കാം. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ആരാണോ ഭഗവാനെ പറ്റി അറിയണത് അവര് ശാന്തി കിട്ടുന്നു എന്നുള്ളതാണ് ആ ഒരു ശാന്തി മന്ത്രം എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇന്നത്തെ ശ്ലോകത്തില് ഭഗവാൻ നമുക്ക് പറയുന്നത് 6-ാം അധ്യായത്തിലെ 1-ാമത്തെ തൊട്ട് 4-ാമത്തെ ശ്ലോകം വരെ നിസ്സംഗതയിലൂടെ യോഗത്തിൽ എങ്ങനെ മുന്നേറാം, പിന്നെ യോഗാരൂഢ അവസ്ഥ എന്താണ്, ഈ രൂഢൻ എങ്ങനെ ആവുന്നത്, അപ്പൊ അതിനുള്ള കാര്യങ്ങള്, പിന്നെ യോഗത്തിലെ പരിശീലനങ്ങള്, പിന്നെ യോഗം കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്, പിന്നെ വിജയത്തിൽ അഥവാ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും ആ യോഗിക്ക് വേണ്ട വിധത്തിലെ വിജയം അതായത് ഈ ജന്മത്തിൽ നമ്മൾ കുറെ യോഗയും കുറെ കാര്യങ്ങളും കുറെ തപസ്സും എല്ലാം ചെയ്തിട്ടും എത്തിയില്ലെങ്കിൽ അയാള് പിന്നെ എന്താവും? പിന്നെ ഭഗവാൻ പറയാണ് ആരാണ് അത്യുത്തമനായ യോഗി എന്ന് ഭഗവാൻ പറയാണ്. അത് ലാസ്റ്റ് ശ്ലോകമാണ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. അത് നമുക്കിവിടെ നോക്കാം. ആദ്യത്തെ ശ്ലോകം ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നത് എങ്ങനെയാണെന്ന്. അപ്പൊ നിഷ്കാമ കർമ്മയോഗികളെ പോലെ അഷ്ടാംഗ യോഗികൾ മുന്നേറാൻ നിസ്സംഗതയിൽ ഏർപ്പെടുന്നു. അപ്പൊ എങ്ങനെയാണ് നിഷ്കാമ കർമ്മം? എങ്ങനെയാ നമ്മൾ പറഞ്ഞത്? എല്ലാ കർമ്മങ്ങളും ഭഗവാനില്. ഒരു മിനിറ്റ് കേട്ടോ, ലൈറ്റ് പോയിട്ടുള്ളതുകൊണ്ട് കൃഷ്ണ സോറി. അപ്പൊ നിഷ്കാമ കർമ്മം എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ട് നമ്മൾ കർമ്മത്തിന് യാതൊരു തരത്തിലുള്ള ഫലവും കാക്ഷിക്കാണ്ട് എല്ലാം ഭഗവാനിൽ ചെയ്തിട്ട് അപ്പൊ നമ്മള് എല്ലാ കാര്യങ്ങളും ആവുമ്പോൾ നമ്മൾ ഫ്രീ ആയില്ലേ. അതേപോലെ അഷ്ടാംഗ യോഗികള് എങ്ങനെയാണ് മുന്നേറുന്നതെന്ന് ചോദിക്കുകയാണ്. അഷ്ടാംഗ യോഗികൾ എന്ന് പറഞ്ഞാൽ അംഗം അല്ലെ. ഒരു യോഗ നമ്മൾ അറിയാം, യോഗത്തിന്റെ അംഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. അഷ്ടാംഗ യോഗം അതിൽ കൂടെ യോഗം ചെയ്യുന്നതാണോ നല്ലത്, അല്ല സാധാരണ യോഗമാണോ എന്നും ഭഗവാൻ ഇവിടെ എല്ലാത്തിനെയും പറ്റി പറയാണ്. ആ യോഗം എങ്ങനെ ചെയ്യണം, ആ യോഗമാണോ നല്ലത്, അതോ നിഷ്കാമ കർമ്മമാണോ നല്ലത് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. തന്റെ പ്രവർത്തനങ്ങളിൽ താൻ സ്വയം ഭരണാധികാരി അല്ലെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് നിസ്സംഗത്വം വരുന്നു. കൃഷ്ണന്റെ അനുവാദം ഇല്ലാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവൻ മനസ്സിലാക്കണം. അപ്പൊ എങ്ങനെയാ നമുക്ക് നിസ്സംഗത്വം വരിക എന്ന് പറയണത്? നമ്മളല്ല ഇതിന്റെ ഒന്നും അധികാരി, എല്ലാം ഭഗവാനാണ്. അത് സ്വയം മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നിൽ വരുന്ന നല്ലതോ ചീത്തയോ, അപ്പൊ ആദ്യം നമുക്ക് തോന്നും ചിലപ്പോ അത് നമുക്ക് ചീത്തയാണല്ലോ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടും ഭഗവാൻ എനിക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ വന്നത് എന്ന് നമുക്ക് തോന്നും. നമ്മൾ പലതും ചോദിക്കും, കാരണം നമുക്ക് അറിയില്ലല്ലോ നമുക്ക് ഏതാ നല്ലത് ഏതാ ചീത്ത എന്ന് നമുക്ക് അറിയില്ല അല്ലെ. ഒരു കുട്ടിയുടെ അച്ഛൻ ആ കുട്ടിയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അച്ഛൻ ആ കുട്ടിയുടെ കൈ പിടിച്ച് നടത്തുന്ന എന്തിനാ?
ആ കുട്ടിക്ക് ഒരു അപകടം വരാണ്ടിരിക്കും. പക്ഷെ ആ കുട്ടിക്ക് എന്താ തോന്നുന്നത്, എന്റെ കൈ പിടിക്കണ്ട എന്ന് പറഞ്ഞ് കൊതറിയിട്ട് ആ കുട്ടി ഓടിപ്പോയാൽ എന്താ സംഭവിക്കുക? എന്താണോ ആ സമയത്ത് ഉണ്ടാവുന്നത് അത് സംഭവിക്കും. അത് തന്നെയാണ് നമ്മുടെ അച്ഛൻ, ഭഗവാൻ നമ്മുടെ കൈ പിടിക്കാനായിട്ട് നമ്മളെ ഇട കൊടുക്കാണ്ട്, വേണ്ട എനിക്കിതൊന്നുമല്ല, എന്റെ സുഖം, എന്റെ കാര്യങ്ങൾ എനിക്കറിയാം, ഞാൻ വലിയ ആളാണെന്നുള്ള സ്വയം ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഭവിഷ്യത്തുകൾ നമ്മൾ തന്നെ അറിയണം. അതിന് ഭഗവാൻ ഉത്തരവാദിയല്ല. പക്ഷെ ഭഗവാനെ സമർപ്പിച്ചിട്ട് ഭഗവാന്റെ കൂടെ അതായത് എന്തിനെ വരുമ്പോഴും അത് ഭഗവാന്റെ കാര്യങ്ങളാണെന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ പതിയെ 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 വരുമ്പോ എന്ത് വന്നാലും നമുക്കൊരു വിഷമം ഉണ്ടാവില്ല, ഒരു ദേഷ്യം ഉണ്ടാവില്ല. ചിലപ്പോ ആ ഒരു നിമിഷ നേരത്തേക്ക് നമുക്കൊരു പക്ഷേ എന്താ പറയുക, ഒരു പക്ഷി ഒരു മരത്തിന്റെ മുകളിൽ ഇരുന്നിട്ട് ഒന്ന് പറക്കുമ്പോ ആ മരം ഒന്ന് കുലുങ്ങും. അതുപോലെ ഒന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കും എന്തായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. ഓ, ഭഗവാൻ ഇങ്ങനെയായിരിക്കും ഉദ്ദേശിച്ചത്, എന്നാ പിന്നെ അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾക്ക് താനെ റിലാക്സ്ഡ് ആവാണ് നമ്മൾ. അപ്പൊ ഇവിടെ പറയാണ്, ഇവിടെ എന്താ കാണിക്കുന്നത്, ആരാണ് കർത്താവ്? പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ സാത്വികം, താമസം, താമസികം ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാലും നമ്മൾക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം നിറവേറ്റും. അതെങ്ങനെയാണെന്നാ പറയണത്? ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നിറവേറാൻ. പിന്നെ അപ്പൊ ജീവാത്മാവ് അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ പരമാത്മാവ് നോക്കുമോ, ഈ കുട്ടിക്ക് ഇത് കൊടുക്കണോ, അല്ലെങ്കിൽ ഇയാൾക്ക് ഇതിനുള്ള യോഗ്യത ഉണ്ടോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ലേ അവന് വരേണ്ടത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരുന്ന പറയണത്. പിന്നെ പരമാത്മാവ് ഇനി പറയുന്നവ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാക്കാൻ ഈ ജീവാത്മാവ് അർഹനാണോ? അപ്പോ കർത്താവായിട്ട് ഭഗവാൻ നമ്മുടെ മനസ്സിൽ ഇരുന്നിട്ട് നമ്മുടെ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നു. ജീവാത്മാവായ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളുടെ കർമ്മത്തിന്റെയും ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഭഗവാൻ നമുക്കത് യോജിച്ചതാണെങ്കിൽ മാത്രമേ തരുള്ളൂ, ഇല്ലെങ്കിൽ അത് നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ നിഷ്കാമത കർമ്മത്തിനെ പറ്റി എന്താ പറയണെന്ന് വെച്ചാൽ, നിഷ്കാമ കർമ്മ യോഗയിലൂടെ തന്റെ ദർശനവും പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കുന്ന ഒരാൾക്ക് അഷ്ടാംഗ യോഗ രീതിയിലൂടെ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ കൂടുതൽ പുരോഗതി കൈവരാൻ സാധിക്കും. അപ്പം അത് ശരിയായിട്ടുള്ളൊരു യോഗി, ഇപ്പോ ശരിയായിട്ടുള്ള യോഗി ഭഗവാൻ ഇവിടെ പറയുന്ന ഭക്തിയോഗി തന്നെയാണ്. എന്നാലും ഭഗവാൻ ധ്യാന യോഗത്തിന് ഇവിടെ തള്ളിക്കളയണില്ല. കാരണം ധ്യാന യോഗവും പടിപടിയായിട്ട് ഭഗവാനിലേക്ക് തന്നെ വന്നു ചേരും. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് വെച്ചാൽ, കുറെ പലതരത്തിലുണ്ടല്ലേ, അവ്യക്തഗതവാദികളുണ്ട്, ധ്യാന യോഗത്തിലൂടെ ഭഗവാനെ എന്താണ് പറയുക അടയാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ പലതരത്തിലുള്ള വഴികളാണെങ്കിലും അവസാനം ചെന്നെത്തുന്നത് എവിടെയാ? ഭഗവാനിൽ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരും ഈ അഷ്ടാംഗ യോഗത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട് അവര് പല ആസനമുറകളും, ചിലവര് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക, പഞ്ചാഗ്നിയിൽ നിൽക്കുക, അങ്ങനെ ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക, അങ്ങനെ പലതരത്തിൽ ശരീരപീഡനങ്ങളിൽ കൂടെ പല ആൾക്കാരും യോഗ ചെയ്യുമ്പോൾ അവർക്ക് പല സിദ്ധികൾ ഉണ്ടാവും. അപ്പോ ഇന്നാളൊരു ഇത് കാണുക ചെയ്ത ഒരു യോഗി, അദ്ദേഹത്തിന് 105 വയസ്സായി. അദ്ദേഹത്തിന് കത്തിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ കൈ മതി. ആ കൈ കൊണ്ട് അദ്ദേഹത്തിന് വിളക്ക് കത്തിക്കാൻ പറ്റും. അത്രയും അഗ്നിദേവൻ പ്രസാദിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഈ ലോകത്തും ഇവിടെയും നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ കാണുന്നുണ്ട്. കാരണം അവരുടെ യോഗസിദ്ധി. അപ്പൊ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ ഭക്തിയോഗം വഴി ഒരാൾ ഭഗവാനുടെ ഭക്തി വളർത്തിയെടുക്കുന്നു. അവർ കൃഷ്ണനെ ഇങ്ങനെ മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയില്ലേ? നേരത്തെ എന്താ പറഞ്ഞത്? ഭോക്താരാമജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാ ശാന്തി മൃച്ഛതി. അതായത് പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ ഈ ഭക്തിയോഗം വളരുന്ന ഒരാളെ എങ്ങനെ മനസ്സിലാക്കണം? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെ സർവ്വലോകങ്ങളുടെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. അപ്പൊ ഭഗവാനാണ് ഇതെല്ലാം എന്നുള്ളത് അവര് സ്വയം മനസ്സിലാക്കുന്നു. പിന്നെ ഇവിടെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഈ പടിപടിയായിട്ട് നമ്മുടെ ജ്ഞാനം വർദ്ധിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കണേന്ന് വിചാരിക്കുകയാണ്. അതായത് ആദ്യം നമ്മുടെ വിചാരം നമ്മൾ ഈ ശരീരമാണെന്നാണ്, അല്ലെ, നമ്മളെ ആത്മാവാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ പല യോഗ ഇതിലും പോയി, അല്ലെങ്കിൽ പല ഗുരുക്കന്മാരിൽ നിന്നും കേട്ടിട്ട് നമുക്കറിയാം നമ്മൾ ഈ ശരീരമല്ല, ഈ ശരീരം നശിച്ചു പോണതാണ്, ഈ ശരീരം ഒരു ജഡവസ്തുവാണ്. ഈ ജഡത്തില് എപ്പോൾ ഭഗവാന്റെ ചൈതന്യം കയറുന്നു അപ്പൊ മാത്രമേ ഇത് ജീവനുള്ള ശരീരമായിട്ട് നിൽക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ജ്ഞാനം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ഞാനല്ല, ഈ ശരീരമല്ല ഞാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ
ആ ജ്ഞാനം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്തായി? ജ്ഞാനയോഗമായി. ആ ജ്ഞാനയോഗത്തിൽ കൂടെ നമുക്ക് എന്തുണ്ടാവണു? ബുദ്ധി, അല്ലെ, ബോധം ഉണ്ടാവുകയാണ്. ഓ, ഞാനല്ല ഇത്, ഈ ശരീരമല്ല ഞാൻ പിന്നെ വേറെ എന്തോ ആണല്ലോ. ആ എന്നെ ആരാണ് നിയന്ത്രിക്കുന്നത്? അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ എവിടെ എത്തുന്നു? പരമാത്മാവിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ എന്താ കാണുന്നത്? നമ്മള് ഇവിടെ നിന്ന് നമ്മുടെ ധ്യാന യോഗത്തിന്റെ ശ്ലോകങ്ങൾ തുടങ്ങുകയാണ് കേട്ടോ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി. ഹരിപ്രിയേ വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. തുടങ്ങാണ് നമുക്ക്. ഹരേ കൃഷ്ണ. അഷ്ടാംഗ യോഗയുടെ വിപുലമായ ഘട്ടങ്ങൾ പരിശീലിക്കുന്നതിന് മുമ്പ് നിഷ്കാമ കർമ്മയോഗ പരിശീലിച്ച് ഒരാൾ ശുദ്ധീകരിക്കപ്പെടണം. അതിനാൽ ആദ്യ 2 ശ്ലോകങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ നിഷ്കാമ കർമ്മയോഗത്തെ മഹത്വപ്പെടുത്തുന്നു. ആദ്യത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച. അനാശ്രിത കർമ്മബലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നദിരഗ്നിർന ചാക്രിയാം. അപ്പൊ ആദ്യത്തേല് ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അപ്പൊ ആരാണ് സന്യാസി? അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ ആരാണ് ഇവിടെ യഥാർത്ഥ യോഗി എന്ന് പറഞ്ഞു തരാണ്. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാകില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഒരു യോഗി അല്ലെങ്കിൽ ഒരു സന്യാസി എന്ന് പറയുന്ന ആൾ എങ്ങനെയാണെന്നാ പറയണത്? എല്ലാ ബാധ്യതകളും, ധാർമ്മിക ബാധ്യതകളും ഒരു സന്യാസിക്ക് ഒന്നും ചെയ്യാനില്ല. കണ്ടില്ലേ, അദ്ദേഹം അവിടെ ഇരിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് ചെയ്താലും അദ്ദേഹത്തിന് അതൊരു പ്രശ്നമല്ല. കാരണം അദ്ദേഹം ഈ ഒരു ശരീരബോധത്തിലേ അല്ല ഇരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. കാരണം എന്തുകൊണ്ടാ? നമ്മൾ ഈ ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ മനസ്സിലെ മാലിന്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ മറ്റൊരു വസ്തുവിനെ ചീത്തയായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരാള് ഒരു വളരെ എന്താ പറയാ, വളരെ ക്രുക്കായിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരാളാണെങ്കിൽ ആ ആള് എപ്പോഴും അടുത്തൊരാളെ അയാളുടെ കണ്ണു വെച്ചിട്ടാണ് വീക്ഷിക്കുന്നത്, അല്ലെ? പക്ഷെ വളരെ നിഷ്കളങ്കനായ ഒരാളാണെങ്കിൽ വഞ്ചകനും എന്താ പറയാ, ഭയങ്കര ദുഷ്ടബുദ്ധിയുള്ള ഒരാള് വന്ന് നിന്നാൽ പോലും ആ ആൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആ സന്യാസി ഇതിലൊന്നും പെടാണ്ട് അദ്ദേഹം ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തിലിരിക്കുന്ന ആളാണ്. അപ്പൊ അതാണ് പറയണത്, ആ എപ്പോഴും ഭഗവാനുമായിട്ട് യോഗമുള്ള, ഭഗവാനുമായിട്ട് കണക്ഷൻ ആയിട്ട് ഇരിക്കുന്ന ആളാണ്. കണക്ഷൻ ആയിട്ട് ഇരിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് യോഗി, അല്ലെ? അതാണ് യഥാർത്ഥ സന്യാസി. അല്ലാണ്ട് ഞാൻ ഒരു സന്യാസിയാണ്, എനിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഒരു കർമ്മങ്ങളും ചെയ്യാത്ത ഒരാളെ അല്ല സന്യാസി എന്ന് പറയുന്നത് ഭഗവാൻ. രണ്ടാമത്തെ ശ്ലോകം പറയണു. യം സന്യാസം ഇതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവ സന്യസ്തന സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. അതായത് പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര,
ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാൻ സാധിക്കില്ല. അതായത് നമ്മൾ ഇനി എത്ര അഷ്ടാംഗ യോഗം നമുക്കിപ്പോ കണ്ടറിയാം, ഇഷ്ടം പോലെ അഷ്ടാംഗ യോഗങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള യോഗമുറകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആവില്ല. കാരണം അവരെന്താ ചെയ്യണേ, ആ ഒരു സമയത്ത് യോഗ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ തന്നെ പുറത്തേക്ക് പോയി അവരുടെ ഇഷ്ടങ്ങളെ പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം, പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം, മാംസഭക്ഷണം ഉപയോഗിക്കാം. അങ്ങനെയല്ല ഒരു യോഗി ചെയ്യേണ്ടത്. ഒരു യോഗിക്ക് അതൊന്നും പാടില്ല. അപ്പൊ ശരിക്കും ഇപ്പൊ നമ്മൾക്ക് എന്താ പറയണേ, ഇപ്പൊ പ്രഭുപാദയെ നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലെ, കൃഷ്ണനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചാൽ അതാണ് യോഗം, അതാണ് യോഗി. അല്ലാണ്ട് നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് തടഞ്ഞു കുത്തിയിരിക്കണം എന്നില്ല എന്നാണ് ഭഗവാൻ പറയണത്. പിന്നെ ഭഗവാൻ പറയണു ഇവിടെ യോഗിയുടെ അവസ്ഥകളെ പറയാണ്. ആ ഒരു യോഗി എങ്ങനെയാണ്, ഏതൊക്കെ സ്റ്റേജിൽ കൂടെയാണ് ആ യോഗി പോണേന്ന്. ആരുരുക്ഷോർമുനേർ യോഗം കർമ്മകാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമകാരണമുച്യതേ. ഇവിടെ പറയണു, അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. അത് ആരുരുക്ഷു എന്നുള്ളൊരു ഇതാണ്, എന്താ പറയാ, സ്റ്റേജാണ്. അതായത് നമ്മള് കർമ്മത്തിൽ കൂടെ ഭഗവാന് സാധന ഇതിൽ കൂടെ ഭഗവാനെ, നമ്മുടെ സാധനകളിൽ കൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് അയാള് ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കി വരുമ്പോ ആ ആൾക്ക് നല്ല യോഗസിദ്ധികളും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് തരുന്നു. അങ്ങനെ വരുന്ന ഒരു അവസ്ഥയ്ക്കാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയുന്നു. അപ്പൊ യോഗാരൂഢൻ എന്ന് പറഞ്ഞാല് എല്ലാ ആഗ്രഹങ്ങളെയും ത്യജിച്ച് ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് യോഗാരൂഢ അവസ്ഥ. ആ യോഗാരൂഢനെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. ആ ആൾക്ക് യാതൊരു തരത്തിലുള്ള ഫലമോ ഒന്നും ഉണ്ടാവില്ല. അദ്ദേഹം ഭഗവാനെ മാത്രമായിട്ട് എപ്പോഴും എന്താണ് കണക്ഷൻ ആയിട്ട് ഇരിക്കുന്ന ആളാണ്. പിന്നെ അടുത്ത ശ്ലോകം ഇത് ആത്മീയ വികസനത്തിന്റെ ഒരു കോണിപ്പടി വെച്ചേക്കാണ്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കർമ്മം ചെയ്യണം അല്ലെ. അപ്പൊ നമ്മൾ കാമ്യ കർമ്മങ്ങളെല്ലാം ചെയ്ത് കർമ്മത്തിന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ പതുക്കെ ആ കർമ്മങ്ങളെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ അതിനെ കർമ്മയോഗം എന്ന് പറയും. ഈ കർമ്മയോഗത്തിൽ കൂടെ നമ്മൾ മുന്നിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവും, ഭഗവാനെ പറ്റി കൂടുതൽ അറിയണം, അല്ലെങ്കിൽ എന്നെ പറ്റി ഞാൻ ആരാണെന്നുള്ളത് അറിയണം എന്ന് വരുമ്പോ അത് ജ്ഞാനയോഗമായി. അങ്ങനെ ഈ ജ്ഞാനയോഗത്തിൽ കൂടെ വരുമ്പോ അദ്ദേഹത്തിന് തോന്നുകയാണ് കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനുണ്ട്, എന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ എന്റെ പ്രാണായാമയിൽ കൂടെ എനിക്ക് മുന്നോട്ട് വരണം. അങ്ങനെ ചിന്തിച്ച് മനസ്സിലേക്കൂടെ വരുന്ന ധ്യാനത്തിൽ കൂടെ എല്ലാം വരുന്നതാണ് അഷ്ടാംഗയോഗം. ഇതെല്ലാം ചെയ്തിട്ട് അവസാനം അദ്ദേഹം എന്തിലേക്കാ വരുന്നത്, ഭക്തിയോഗത്തിലേക്ക് വരും. പക്ഷെ ഭക്തന്മാർക്ക് ഭക്തന്മാർക്ക് ഇങ്ങനത്തെ പ്രത്യേകിച്ച് കോണിപ്പടികളുടെ ഒന്നും ആവശ്യമില്ല. നേരിട്ട് ഭഗവാനെ ഭജിക്കുക, ഭഗവാന്റെ നാമങ്ങളെ ചെല്ലുക, എന്താ പറയാ, എപ്പോഴും ഭഗവാന്റെ സങ്കീർത്തന യജ്ഞം അല്ലെ. ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് സങ്കീർത്തന യജ്ഞമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ ആ എല്ലാ പാപങ്ങളും നശിച്ച് ആ ഭഗവാന്റെ മാത്രം ഭക്തനായിട്ട് ഭഗവാന് വേണ്ടി മാത്രം ചെയ്താൽ ഈ എല്ലാത്തിന്റെയും മുകളിലുള്ള ഒരു യോഗമാണ് ഭക്തി യോഗത്തിലേക്ക് താനെ ആൾക്ക് വരാൻ സാധിക്കുന്നു. ഇവിടെ യോഗാരൂഢ അവസ്ഥ എങ്ങനെയാണ് വരണതെന്ന് കാണിക്കുകയാണ്. അതായത് സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികളെ എല്ലാം സമഭാവനയോടെ കാണുന്ന ഘട്ടത്തിൽ അവന്റെ മാനസിക നിർണയം എത്തുമ്പോൾ ഒരു യോഗി നിഷ്കാമ കർമ്മം പോലും ഉപേക്ഷിച്ചേക്കാം. അപ്പോ അതായത് എന്താ പറയാ, എല്ലാത്തിൽ നിന്നും മോചനം. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയസംഗോ മുക്തൈനിർ വിഷയം മന. അതായത് മനുഷ്യന് ബന്ധത്തിനും മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണം. അപ്പൊ നമ്മൾ പഠിക്കുന്നുണ്ട്, ഉദ്ധരേതാത്മാനാത്മാനം ആത്മാനം അവസാദയെ ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവും നമ്മുടെ ബന്ധുവും. അത് അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മനുഷ്യന് അദ്ദേഹം ചെയ്യണ, അതായത് മനസ്സിനെ നിയന്ത്രിച്ച്, എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കണം,
മനസ്സിനെ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെക്കാളിലും വലുതാണ് മനസ്സെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മനസ്സിന് താനെ നിയന്ത്രണം വരും. അങ്ങനെ മനസ്സിനെ നിയന്ത്രണം ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു നിഷ്കാമ കർമ്മം പോലും അതുപോലും അദ്ദേഹത്തിന് ഒരു പ്രശ്നമല്ലാത്തൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം വരും. ഇവിടെ യോഗാരൂഢ അവസ്ഥയെ പറ്റി പറയാണ്. അതായത് യോഗാരൂക്ഷു എന്ന് പറഞ്ഞാൽ എന്താ? പിച്ച വെച്ച് നടക്കുന്ന ഒരു കുട്ടിയെ പോലെയാണ് അദ്ദേഹം. ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ, നമ്മള് സാധന കർമ്മങ്ങളുണ്ടല്ലോ, നമ്മുടെ ഓരോരോ ഭഗവാന് വേണ്ടിയിട്ട് ഓരോ നാമങ്ങളും ഓരോ കാര്യങ്ങളും ചെയ്ത് പതുക്കെ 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 നമ്മള് ശരിയായ ഒരു ഭക്തിയുടെ ലെവലിലേക്ക് വരിക അല്ലെ. അങ്ങനെ ശുദ്ധനായിട്ട് പുരോഗമിച്ചവൻ അവൻ നിസ്സംഗനോ ശുദ്ധനോ പുരോഗമിച്ചവനോ അല്ലാത്തതിനാൽ അവൻ പ്രവർത്തിക്കണം. അവൻ ഫലദായക ഫലത്തിൽ നിന്നുള്ള അകൽച്ച വളർത്തുകയാണ്. കർമ്മയോഗയിൽ ഏർപ്പെടുമ്പോൾ ആസനവും ഒരുപക്ഷെ പ്രാണായാമവും പരിശീലിക്കുന്നു. ഇപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്ന സമയത്ത് ഇതെല്ലാം നമ്മളിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതെന്താ പറയാ, ഒരു ശ്വാസോച്ഛ്വാസ പ്രക്രിയ അവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഇതൊന്നും അറിയണില്ല എന്നുള്ളൂ. പിന്നെ ഇതെല്ലാം ചൊല്ലി നമ്മൾ കുറെ നേരം ഇരിക്കുമ്പോൾ നമ്മളൊരു ധ്യാനാവസ്ഥയിലേക്ക് വരാം. എന്നാൽ ഇവിടെ യോഗാരൂഢന്റെ അവസ്ഥ എന്താ പറയണേ? അദ്ദേഹം ഒരിക്കലും ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് പ്രവർത്തിക്കണില്ല. പിന്നെന്താ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കർമ്മങ്ങളിൽ ഒന്നിനും ഒരു ബന്ധമില്ല. എല്ലാ ഭൗതിക മോഹങ്ങളും അദ്ദേഹത്തിന് വേണ്ട അല്ലെ, ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. പിന്നെന്താ, പക്ഷെ നിർദ്ദിഷ്ടമായിട്ടുള്ള ചുമതലകൾ അദ്ദേഹം ഉപേക്ഷിക്കാൻ അനുവദിച്ചിരിക്കുന്നു. എന്നാലും ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം അദ്ദേഹം എങ്ങനെ ചെയ്യും? നിഷ്കാമ കർമ്മമായിട്ട്. പക്ഷെ എല്ലാ അവസ്ഥയ്ക്കും മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അങ്ങനെ മുഴുവൻ സമയം യോഗ പരിശീലിച്ചിട്ട് പൂർണ്ണമായ ഒരു ജ്ഞാനിയാവുമ്പോഴാണ് യോഗാരൂഢ അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവും, മനസ്സ് തന്നെയാണ് നമ്മുടെ ബന്ധുവും. അപ്പോ അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനജിത അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. അതായത് മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് ചിന്തിച്ചാൽ അറിയാം, നമ്മുടെ മനസ്സാണ് ഓരോന്ന് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നു, ആ സ്ഥലത്ത് ചെന്നപ്പോ അവിടെ ചെന്നിട്ട് ഒരാള് ഒരുപക്ഷെ അയാൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നമ്മളായിട്ട് ലോഹിയായിട്ട് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ശത്രു ആവാനോ അല്ലെങ്കിൽ നമുക്ക് ശത്രു എന്ന് പറയുന്നത് നമ്മുടെ തന്നെ മനസ്സിന്റെ ഒരു സങ്കല്പമാണ്. നമ്മളെ ഇഷ്ടമല്ലാത്ത ഒരാളാണ് എന്നുള്ള നമ്മുടെ ചിന്ത. അയാളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ അയാൾ നമ്മളെ കാണാഞ്ഞിട്ടായിരിക്കും ചിരിക്കാണ്ടിരുന്നതോ അല്ലെങ്കിൽ വർത്താനം പറയാണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഇത് ഓൾറെഡി കിടക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് തോന്നും? നമുക്ക് തോന്നും ഇത് അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതാണെന്നല്ലേ. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തു എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? അയാൾ ഒരു പക്ഷെ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല കേട്ടാ. ആ ആള് എന്ത് ചെയ്യും? നമ്മൾ അയാളെ കാണുമ്പോഴേക്കും അവിടെ നിന്ന് മാറി നിൽക്കും. കാരണം അയാൾ നമ്മളെ നോക്കി ചിരിച്ചിട്ടില്ല, അയാൾ ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പൊ അതിനാരാ കാരണം? നമ്മൾ തന്നെയാണല്ലേ നമ്മുടെ മനസ്സിൽ ഇതെല്ലാം പാകപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അയാൾ എന്നെ കണ്ടിട്ട് മിണ്ടിയില്ല, പിന്നെ അതിന്റെ മുകളിൽ എങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് വരികയാണ്. അപ്പോ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാഞ്ഞിട്ടാണ് നമ്മൾക്ക് ഈ എല്ലാ പ്രശ്നങ്ങളിലും ചെന്ന് പെടുന്നത്. അപ്പൊ പറയാണ്, അതിനെ ജയിച്ചവൻ അല്ലെ, മനസ്സിനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഏറ്റവും വലിയ സുഹൃത്തും ആ മനസ്സ് തന്നെയാണ്. അല്ല, മനസ്സിനെ ജയിക്കാത്തവനാണെങ്കിലോ അയാളുടെ ഏറ്റവും വലിയ ശത്രുവും ആ മനസ്സ് തന്നെയാണ്. പിന്നെ ഇവിടെ 7ാമത്തെ ശ്ലോകം, ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. ഇവിടെ പറയുന്നുണ്ട് ശീതോഷ്ണം. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി ദ്വന്ദ്ങ്ങളെ പറ്റിയിട്ടല്ലേ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിയുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെയാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് യാതൊന്നും തന്നെ ഒരു വികാരം മീൻസ് ഒരു തരത്തിലുള്ള ഒന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. നല്ലതായാലും ചീത്തയായാലും ഒന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അറിയാം ഇതൊന്നും അല്ല നമുക്ക് വേണ്ടത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ആൾക്ക് എപ്പോഴും എന്തുണ്ടാവുക? ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അപ്പോ ഇവിടെ പറയാണ്,
ജ്ഞാന വിജ്ഞാന തൃത്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്ചതേ യോഗി സമലോഷ്ടാശ്മ കശ്ചന. അതായത് ജ്ഞാനം കൊണ്ട് സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. എല്ലാത്തിലും അദ്ദേഹം ഇരിക്കുന്ന കണ്ടോ, വളരെ പ്രസന്ന മനസ്സോടുകൂടെ ഭഗവാന്റെ നാമങ്ങളും ജപിച്ചിരിക്കുകയാണ് അല്ലെ. അദ്ദേഹത്തിന് വേറെ ഒന്നും തന്നെ ആവശ്യമില്ല, അദ്ദേഹത്തിന് ഒന്നും ആഗ്രഹവും ഇല്ല. അങ്ങനെയുള്ള ഒരാളെയാണ് നമുക്ക് യോഗി എന്ന് പറയാൻ പറ്റും. അങ്ങനെ ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മളൊക്കെ ഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെ. പക്ഷെ ആത്മാവിനെ, മനസ്സിനെ നിയന്ത്രിച്ചിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും അടക്കിയ ഒരാള് അഭൗതികമായ നിലയിലാണ് ജീവിക്കുന്നത്. അപ്പൊ അയാളുടെ പ്രത്യേകത എന്താ? അയാൾക്ക് സ്വർണം കണ്ടാലും ആഗ്രഹമില്ല. ആ സ്വർണം കണ്ടാൽ കല്ല് പോലെ തന്നെ തോന്നും. കാരണം കല്ലിനൊരു വിലയില്ല അല്ലെ. നമ്മൾ മുന്നിൽ കാണുന്ന കല്ലിനെ തട്ടിയിട്ടൊക്കെ പറയണ പോലെ തന്നെയാണ് അയാളുടെ കയ്യിലും അയാളുടെ മുന്നിൽ വരുന്ന സ്വർണ്ണക്കട്ടയും വജ്രം പോലും. കാരണം ഇത് നമുക്ക് സനാതന ഗോസ്വാമികളുടെ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം സനാതന ഗോസ്വാമിയുടെ കയ്യിൽ എന്തു തൊട്ടാലും സ്വർണമാവണ ഒരു കല്ലുണ്ടായിട്ട് പോലും അദ്ദേഹം അതിനെ ഒരു കുപ്പത്തൊട്ടിയിലായിട്ട് വെച്ചിരുന്നത്. അപ്പൊ അത്രയ്ക്കും അത്രയ്ക്കുള്ള ഒരു യോഗിയായിട്ടുള്ള ആളെ പറ്റിയാണ് ആ പറയണത്. പിന്നെ ഇവിടെ നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഇത് കാണിച്ചിട്ടുള്ളത് നമ്മുടെ അംബരീഷ മഹാരാജാവിനെ പറ്റിയാണ് ഈ പറയണത്. അംബരീഷ മഹാരാജാവ് എന്താ ചെയ്യണത്? ഒരു ദിവസം അംബരീഷ മഹാരാജാവ്, നമ്മൾ നാളെ ഏകാദശിയാണ്, എല്ലാവരും ഏകാദശി എടുക്കണം കേട്ടോ. അപ്പോ അംബരീഷ മഹാരാജാവ് ഏകാദശി ദിവസം എല്ലാ ഏകാദശി അദ്ദേഹം എടുക്കും. അപ്പൊ അങ്ങനെ ഏകാദശികൾ എടുത്തെടുത്തെടുത്ത് ഇന്ദ്രന്റെ പദവിക്ക് കോട്ടം തട്ടുമെന്ന് ഒരു സംശയം വരികയായി. കാരണം അത്രയ്ക്ക് അദ്ദേഹം അങ്ങനെയുള്ള ഒരു നിലയിലേക്ക് എത്തുകയാണ്. അപ്പോ ദുർവാസാവിനെ വിടുകയാണ്. അപ്പൊ അങ്ങനെ ദുർവാസാവ് വരുമ്പോ നമുക്ക് ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിന് പാരണ വീടുക എന്നുള്ളത് വളരെ മുഖ്യമാണ്. അപ്പൊ പാരണ വീടിയിട്ട് ആ ദ്വാദശി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാരണ വീട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ ഏകാദശിയുടെ ബലം കിട്ടില്ല. അപ്പൊ അദ്ദേഹം ഇതേപോലെ തന്നെ ദുർവാസാവ് പറയും, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവാണ്. അദ്ദേഹം പോയി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് കാത്ത് അംബരീഷ മഹാരാജാവ് ഇരുന്ന് തീരാറായി. എന്താണ്, ദ്വാദശി തീരാറായി. അദ്ദേഹം അപ്പൊ കുറച്ച് ജലം എടുത്ത് പാനം ചെയ്യും. ഈ ജലപാനം ചെയ്യുന്ന സമയത്ത് ദുർവാസാവ് വരുന്നിട്ട് ശപിക്കാനായിട്ട് പോവാണ്. ശപിക്കാൻ പോണ വഴി തന്നെ അംബരീഷ മഹാരാജാവിന്റെ ശരീരത്തിൽ നിന്ന് തന്നെ സുദർശന ചക്രം, അതായത് ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്ന സുദർശന ചക്രം ഭഗവാന്റെ പോലും അനുമതി ഇല്ലാണ്ട് വന്നു എന്നാ പറയണത്, ഭഗവാന്റെ ഭക്തനെ രക്ഷിക്കാനായിട്ട്. ആ സുദർശന ചക്രം അപ്പൊ ഒരു തലമുടി എടുത്തിട്ട് ഇങ്ങനെ ദുർവാസാവ് ഇങ്ങനെ ശപിച്ചിട്ടാണ് അംബരീഷ മഹാരാജാവിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനെന്തായി അവസാനം? അതിന് അംബരീഷ മഹാരാജിനെ തൊടാൻ പറ്റിയില്ല. കാരണം സുദർശന ചക്രം വന്നപ്പോ അതെന്താ ദുർവാസാവിനിട്ട് ഓടിക്കാൻ തുടങ്ങി. ദുർവാസാവ് അവസാനം ഭഗവാനെ തന്നെ പോയി ശരണം, ശിവന്റെയും ബ്രഹ്മാവിന്റെ അടുത്തൊക്കെ പോയി, അവർക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവസാനം ഭഗവാനെ തന്നെ പോയി ശരണം പ്രാപിക്കാം. അപ്പൊ ഭഗവാൻ പറയും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മുനി. കാരണം എന്താ? എന്റെ ഭക്തൻ, അഹം ഭക്ത പരാധീനാലെ, എന്റെ ഭക്തന് എന്താണോ, എന്റെ ഭക്തനെ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്തന്റെ അടുത്ത് തന്നെ പോയി ആ ശരണം പ്രാപിക്കാൻ പറയാം. അങ്ങനെ തിരിച്ചും അംബരീഷ മഹാരാജാവിന്റെ അടുത്ത് വന്നിട്ട് ക്ഷമ ചോദിക്കുമ്പോഴാണ് ഇതെല്ലാം താനെ പോവാ. അപ്പൊ അംബരീഷ മഹാരാജാവ് ഭാഗവതത്തിലെ ഒരു ശ്ലോകം ചൊല്ലാനുണ്ട്. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനോ കരോ ഹരേർ മന്ദിരം ആർജനാദിഷു ശ്രുതിം ചകാര അച്യുത സത്കഥോ ദയേ മുകുന്ദലിംഗനാല ദർശനേ ദൃശോ തദ്ഭൃത്യ ഗാത്ര സ്പർശേംഗ സംഘം ഘ്രാണം തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യാരസനാം തദർപ്പിതേ പാദോ ഹരേ ക്ഷേത്രപദാനുസർപ്പണേ ശിരോ ഋഷികേശ പാദാഭിവന്ദനേ കാമം ച ദാസ്യേനതു കാമകാമ്യയാ യഥോത്തമ ശ്ലോക ജനാശ്രയാരതി. സവേ മനകൃഷ്ണ പദാരവിന്ദയോ, മനസ്സിനെ എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കണം എന്നല്ലേ. എന്നിട്ട് പറയുന്നത് എന്താണ്? എന്നിട്ട് ആ കൃഷ്ണന്റെ പാദങ്ങളിൽ അർപ്പിച്ചിട്ട് ഭഗവാന്റെ ദിവ്യ ഗുണങ്ങളെ വാഴ്ത്തിക്കൊണ്ടിരിക്കണം. തന്റെ വാക്കുകളുണ്ട് ഭഗവാന്റെ ദിവ്യ ഗുണങ്ങളെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. പിന്നെ എന്താ പറയണത്? കരവും ഹരേർ മന്ദിരമാർജനാദിഷു, അതായത് കൈകൾ കൊണ്ട് ഭഗവാന്റെ മന്ദിരം, ഭഗവാന്റെ ഇരിപ്പിടം എല്ലാം വൃത്തിയാക്കുക. പിന്നെ ചെവി കൊണ്ട് ഭഗവാന്റെ അച്യുത കഥകൾ കേൾക്കുക അല്ലെ. പിന്നെന്താ? പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മുകുന്ദലിംഗനാദർശനം, ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം, അതായത് ക്ഷേത്രങ്ങളിൽ പോവുക, ഭഗവാനെ കാണുക.
പിന്നെ ഭഗവാന്റെ തുളസി ദളങ്ങള് മണക്കുക. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മള് പിന്നെന്താ തല എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ മുമ്പില് പ്രണമിക്കുക, നമ്മൾ നമസ്കരിക്കണം. അതാണ് പറയണത്. പിന്നെ കാലുകൾ എന്താ ചെയ്യണം? ഓരോന്നും ഭഗവാന്റെ ഓരോരോ അമ്പലങ്ങളിലേക്ക് നമ്മൾ പോകണം. മാത്രല്ല ഭഗവാന്റെ ആജ്ഞകൾ നിറവേറ്റണം. അങ്ങനെ ഒരു ഉത്തമ ഭക്തന്റെ വിവരണം നമുക്ക് ഇതിൽ തരുന്നുണ്ട്. അപ്പൊ അത്രയും ഒരു ഉത്തമ ഭക്തൻ, നമ്മൾ നവവിധ ഭക്തിയെ പറ്റി ആദ്യം മനസ്സിലാക്കി. ഈ നവവിധ ഭക്തിയും ഒരേപോലെ ആചരിച്ചിട്ടുള്ള ഒരാളാണ് അംബരീഷ മഹാരാജാവ്. ഒരേപോലെ തന്നെ എല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണിക്കുകയാണ് മനസ്സിന്റെ 6 ശത്രുക്കൾ ആരൊക്കെയാണെന്ന്. മനസ്സിന്റെ 6 ശത്രുക്കളാണ് കാമം, ക്രോധം, മോഹം, ലോഭം, മതം, മാത്സര്യം. അല്ലെ? ഈ 6 എണ്ണാണ് മനസ്സിന്റെ ശത്രുക്കളെ. ഇതിനെ നിയന്ത്രിക്കാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ മനസ്സ് താനെ നിയന്ത്രണത്തിൽ വന്നോളും. അതെങ്ങനെ സാധിക്കുക? ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും. ആത്മസാക്ഷാത്നിഷ്ഠനായ വ്യക്തി കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ കാണുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒന്നിനോടും ഒരു പ്രത്യേകിച്ചുള്ള മോഹങ്ങൾ വരുന്നില്ല. അപ്പൊ തന്നെ അവിടെ മനസ്സിന് നിയന്ത്രണം വന്നു കഴിഞ്ഞു. കാരണം എന്തിനെങ്കിലും ആഗ്രഹം വരുമ്പോഴാണ് നമുക്ക് ദുഃഖങ്ങളുള്ള, അല്ലെ? നമ്മളെ എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കുന്നത്. നമ്മള് 2-ാമത്തെ അധ്യായത്തിൽ അതാണ് പഠിച്ചിട്ടുള്ളത്, അല്ലെ? അത് നമ്മളെ കാമത്തിലേക്കും ക്രോധത്തിലേക്കും പിന്നെ അവിടെ നിന്ന് നമ്മുടെ നാശത്തിലേക്ക് വരെ നയിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ നമ്മള് എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കണം. പിന്നെ ഇവിടെ പറയാണ്, സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികളെ എല്ലാം സമഭാവനയോടുകൂടെ കാണുന്നു. ആർക്കാണ് സമഭാവനയോടെ കാണാൻ പറ്റുകയെന്ന് നമ്മള് മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? ഭഗവാനെ ഭക്തിയോടുകൂടെ ഭജിക്കുന്ന ഭക്തന്മാർക്ക്, ശരിയായ യോഗികൾക്ക് ആരോടും ഒരു ദേഷ്യവും ദ്വന്ദ്ങ്ങളും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇവിടെ 3-ാമത്തെ ഭാഗത്തിലാണ് പറയുന്നത് യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങൾ. അഷ്ടാംഗ യോഗയുടെ സമ്പ്രദായങ്ങൾ വിവരിക്കുന്നു. അതില് അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞാൽ 8 അംഗങ്ങൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അത് ഏതൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി. അപ്പോ ഈ സമാധി സ്റ്റേജിൽ വരുമ്പോഴാണ് ആ ആൾക്ക് എന്താ പറയാ യോഗാരൂഢന്റെ ഒരവസ്ഥയിലേക്ക് വരാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ പലതരത്തിലുള്ള യോഗകൾ കാണുകയാണ്. കണ്ടോ? ഇതൊക്കെയാണോ യോഗ എന്ന് ചോദിക്കുകയാണ്. തല മണ്ണിന്റെ അടിയിൽ കൂട്ടി വെക്കുക, അല്ലെങ്കിൽ കുറെ കാല് മുകളിലേക്ക് ആക്കി വെക്കുക. കണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്യണത് യോഗയല്ല. ഇതൊക്കെ ശരീരത്തിന് പീഡനങ്ങളാണ്. പിന്നെ യോഗ എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ ചെയ്യണത്? ഇവര് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, അല്ലെ? അപ്പോ അതൊന്നും ഒരു തരത്തിലും ഒരു യോഗയല്ല. പിന്നെ അഷ്ടാംഗ യോഗയെ പറ്റി നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് അഷ്ടാംഗ യോഗ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഇവിടെ പറയുന്നു യമ എന്ന് പറഞ്ഞാൽ എന്താ? യമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ചെയ്യേണ്ട കാര്യങ്ങള് അത് നിയമാനുസൃതമായിട്ട് ചെയ്യണം. അല്ല, അത് നിയമം. യമ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ശ്രദ്ധയോടുകൂടെ തന്നെ ആ കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. നിയമം എന്ന് പറയുന്നത് നമ്മളെ ചെയ്യാൻ ശാസ്ത്രീയമായിട്ട് നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതിനെ നമ്മൾ ചെയ്യണതിനാണ് നിയമം എന്ന് പറയാ. അത് പിന്നെ നമ്മൾക്കറിയാല് 4 യമനിയമങ്ങളാണ് പ്രഭുപാദം നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണതെന്ന് വെച്ചാല് നമ്മുടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, മാംസാഹാരങ്ങൾ കഴിക്കരുത്, പിന്നെന്താ ലൈംഗികത, അതായത് മറ്റ് സ്ത്രീ പുരുഷന്മാരായിട്ട് അവിവാഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. പിന്നെ മത്സ്യമാംസം അത് ചീട്ടുകളി, ചൂതുകളി, ഇത് 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പ്രഭുപാദം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അത് യമ നിയമങ്ങളിൽ വരണ കാര്യങ്ങളാണ്. വളരെ ചുരുക്കത്തിലാണ് പ്രഭുപാദം നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്താ പറയുന്നത്? ആസനം നമുക്കറിയാം. നമ്മള് നല്ലൊരു പായ വിരിച്ച് അല്ലെങ്കിൽ നല്ലൊരു ഇത് വിരിച്ചിട്ട് പലതരത്തിലുള്ള ആസനമുറകൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെ. ശരീരത്തിന് പുഷ്ടി ഉണ്ടാവും, ശരീരത്തിന് ജോയിന്റ്സ് എല്ലാം നല്ല ഇതായിട്ട് വരും. പിന്നെ അങ്ങനെ അത് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പ്രാണായാമ ചെയ്യണം, അല്ലെ? പ്രാണായാമ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ധാരണ നമ്മുടെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ പ്രത്യാഹാരം കഴിഞ്ഞിട്ടാണ് ധാരണ. പ്രത്യാഹാരം വരുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. പിന്നെ ധാരണ, പിന്നെ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന, അതാണ് ധ്യാനം. ആ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു സ്റ്റേജിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അതായത് ആ സ്റ്റേജ് എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു സമാധി അവസ്ഥയാണ്. സമാധി അവസ്ഥ തന്നെ 2 സമാധി ഉണ്ട്.
അതായത് സംപ്രജ്ഞ സമാധി ഉണ്ട്, അസംപ്രജ്ഞ സമാധി ഉണ്ട്. ഈ സംപ്രജ്ഞ സമാധി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഓരോന്നും മനസ്സിലാക്കി ഇരുന്നിട്ടുള്ള സമാധി. അതിനപ്പുറത്തേക്ക് ഇതെല്ലാ ബോധങ്ങളിൽ നിന്നും നമ്മൾ മാറിയിരിക്കുന്നതാണ് അസംപ്രജ്ഞ സമാധി. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആവാണ്. പിന്നെ ഇവിടെ പറയാണ്, നമ്മൾ യോഗ ലാഡറിനെ പറ്റി നേരത്തെ മനസ്സിലാക്കി. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഇതെല്ലാം നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എവിടെയാണ്? ഭക്തിയോഗത്തില്. പിന്നെ ഇവിടെ 16ാമത്തെ ശ്ലോകം, നാത്യശ്നസ്തു യോഗ യോഗ ഗോ ഒരു മിനിറ്റ് നാത്യശ്നസ്തു യോഗോസ്തി ന ചൈകാന്തേ മനശ്നസ്നദാ ന ചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. എന്താ പറയണത്? അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ യോഗി ആവാൻ വേണ്ട ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലാണ് ഒരാൾക്ക് യോഗിയാവാൻ പറ്റുക? വളരെ കുറച്ച് മാത്രം, അതായത് ആവശ്യത്തിന് ഭക്ഷണം, യുക്താഹാര വിഹാരസ്യ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ആവശ്യത്തിനനുസരിച്ച് ഉറങ്ങുക, ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് നമുക്ക് ജീവിക്കാൻ ആവശ്യത്തിനായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യണം. അതേപോലെ തന്നെയുള്ള ഓരോരോ കാര്യങ്ങളും എല്ലാത്തിനെയും നമ്മൾ നിയന്ത്രണത്തിൽ കൂടെ കൊണ്ടുപോകണം. അതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ യോഗിയാവാൻ സാധിക്കുള്ളൂ. എന്നിനോടും ഒരു അമിതമായ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഇല്ലാണ്ടിരിക്കുക. പിന്നെ ഇവിടെ പറയണു, സ്വഭാവവും ചഞ്ചലവും, അതായത് എന്താണ് ചഞ്ചലം ഹി മനകൃഷ്ണ. അതായത് അർജുനൻ പറയാണ് ഭഗവാനോട്, ഭഗവാനെ എന്റെ മനസ്സ് ഭയങ്കര ചഞ്ചലമാണ് അല്ലെ, മനസ്സിനെ പിടിച്ചു കെട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മുടെ എന്താ പറയാ, ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്, എനിക്ക് എന്റെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല, പക്ഷെ എനിക്ക് വേണമെങ്കിൽ കാറ്റിനെ പിടിച്ചു കെട്ടാന്ന് വരെ അർജുനൻ പറയുന്നുണ്ട്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് നമുക്ക് മനസ്സിനെ പിടിച്ചു കെട്ടാൻ. മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഇവിടെ പറയാണ് 6:26, യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തോ നിയമേതാത്മന്യേവ വശം നയേത്. എന്താ പറയണേ? സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രിടം എന്ന് പറയുന്നുണ്ട്. തസ്യാഹ നിഗ്രഹം മന്യ വായോരിവസു ദുഷ്കരം. വായുവിനെ എനിക്ക് പിടിച്ചു കെട്ടാൻ പറ്റും കൃഷ്ണ, പക്ഷെ എന്റെ മനസ്സിനെ എനിക്ക് പിടിച്ചു കിട്ടാൻ പറ്റില്ല എന്ന് അർജുനൻ പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ പറയണത്, എവിടെയെങ്കിലുമൊക്കെ കുരങ്ങിനെ പോലെ ഓടി നടക്കുന്ന മനസ്സിനെ പടിപടിയായിട്ട് പിടിച്ച് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിച്ച് നമ്മുടെ കൂടെ നിർത്തണം. അതിന് ഭഗവാൻ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിനാണല്ലോ എല്ലാത്തിന്റെയും, കുരങ്ങിന്റെ മാതിരിയല്ലേ മനസ്സെന്ന് പറയല്ലേ, ഓരോരോ ആഗ്രഹങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ചാടി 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 നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റണില്ല. പിന്നെ 24ാമത്തെ ശ്ലോകത്തിൽ പറയേണ്ടത്, സ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാസ്ത്യക്താ സർവാനശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴിമാറുകയരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. അതിന് ഭഗവാൻ ഉപദേശാമൃതം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇതുണ്ട്. നമുക്കത് ഒരു എന്താ പറയാ, നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു രൂപഗോസ്വാമിയുടെ ഒരു പുസ്തകമുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഉത്സാഹ നിശ്ചയ ധൈര്യ തത്ത കർമ്മ പ്രവർത്തനാൽ സംഗത്യാഗ സ്തതോവൃത്തിർ ഷഡ്ഭിർ ഭക്തിർ പ്രസിദ്ധ്യതി. അത് ഭക്തി ഉണ്ടാവാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമുക്ക് ഉത്സാഹം വേണം, നിശ്ചയം വേണം, ധൈര്യം വേണം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നമുക്ക് ശരിയായ ബോധം വേണം. പിന്നെ എന്താ വേണ്ടത്? നമുക്ക് സംഘം, നമുക്ക് ഭക്തന്മാരുടെ സംഘം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നിട്ട് നമ്മൾക്ക് വേണ്ട നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ നിറവേറ്റുമ്പോൾ അത് സ്വാത്വികമായിട്ട് കർമ്മമാവും. അങ്ങനെയുള്ള ഒരാൾക്ക് സാധനയിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ നമ്മുടെ സത്സംഗം നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
സത്സംഗത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ നമുക്ക് ഇത് ഭഗവാൻ പറയണാണ്, ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും സർവജീവികളെ കാണുന്നു, എന്നെയും സർവജീവികളിലെയും കാണുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അതായത് ഭഗവാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഭഗവാനെ എല്ലായിടത്തും അങ്ങനെയുള്ള ഒരു യോഗിക്ക് കാണാം. സർവത്ര ഭഗവാനെ പശ്യതി, അല്ലെ? യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി. എല്ലാത്തിലും എന്നെയും കാണുന്നു, എന്നിലെ എല്ലാത്തിനെയും കാണാൻ സാധിക്കുന്നു. തസ്യാഹം ന പ്രണശ്യാമി ന ജമേന പ്രണശ്യതി. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണെന്ന്, ഞാൻ അവനെയും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ അത് പല ദിക്കിലും പറയുന്നുണ്ട്, എന്നെ എല്ലായിടത്തും കാണുന്ന ആളാണ് എന്റെ ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെ ഞാൻ ഒരിക്കലും കൈവിടില്ല എന്ന് ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എപ്പോഴും ഭഗവാനെ തന്നെ നമ്മള് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെ, അങ്ങനെയുള്ള ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഭഗവാനിൽ സറണ്ടർ ആയിട്ടുള്ള ഒരു യോഗിക്ക് ഒരിക്കലും ഒരു നഷ്ടവും വരുന്നില്ല. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. എല്ലാത്തിലും സമമായിട്ട് കാണാൻ പറ്റുന്ന ഒരാൾക്ക്, അങ്ങനെയുള്ള ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും ഭഗവാനെ കാണുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്താം. അതായത് സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു യോഗിക്ക് എല്ലായിടത്തും ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു. അതാണ് പറഞ്ഞത്, എല്ലാവരിലും എന്നെയും എന്നിൽ എല്ലാവരെയും കാണാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഇവിടെ പറയണു, അല്ലയോ അർജുന, എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ ഭഗവാൻ ഇവിടെ യോഗികളുടെ ഗുണങ്ങളെ പറ്റി പറഞ്ഞു തരാണ്. ആരാണ്, എങ്ങനെയുള്ള ഒരാളാണ് യോഗി എന്നുള്ളത്. സർവഭൂതസ്ഥിതം യോമാം ഭജത്യേകത്വമാസ്ഥിത സർവഥാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ. അപ്പൊ നേരത്തെ പറഞ്ഞത് എന്താ, യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി എന്നല്ലേ, എല്ലാത്തിലും എന്നെയും എന്നിൽ എല്ലാത്തിനെയും കാണുന്ന ഒരാളെ പറ്റി പറഞ്ഞു. ഇവിടെ എന്താ പറയണത്, സർവഭൂതസ്ഥിതം യോമാം ഭജത്യേകമാസ്ഥിത. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്നറിഞ്ഞ് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാന്റെ 3 ഭാവങ്ങൾ അറിയാലേ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അപ്പോ ഭക്തന്മാർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവരും ഭഗവാന്റെ പരമാത്മാ രൂപത്തിനെയാണ് ധ്യാനിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നത്, ആ യോഗി എനിക്ക് പ്രിയപ്പെട്ടവനാ, കാരണം എപ്പോഴും അദ്ദേഹം ഭഗവാനിൽ തന്നെയാണ് മനസ്സിനെ ഉറപ്പിച്ചിട്ടുള്ളത്, അല്ലെ? എന്നിട്ട് ഭഗവാൻ പറയാണ്, ആത്മൗപമ്യേന സർവത്ര സമം പശ്യതിയോ അർജുന സുഖം വാ യതിവാ ദുഃഖം സ യോഗി പരമോമത. എന്താ പറയണത്, അല്ലയോ അർജുന, എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിന്റെയും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ ഉത്തമനായ യോഗി എന്ത് തന്നെ പ്രശ്നങ്ങൾ വന്നാലും അത് അദ്ദേഹത്തിന് ഒരു തരത്തിലും വിഷമിപ്പിക്കുന്നില്ല, അല്ലെ? ആരുടെ ദുഃഖം കണ്ടാലും പരദുഃഖ ദുഃഖി എന്ന് പറയും. അതായത് വേറൊരാളുടെ ദുഃഖം കണ്ടാൽ ആ ഇതിൽ ദുഃഖിക്കുകയും വേറൊരാളുടെ സുഖം കണ്ടാൽ അതിൽ സുഖിക്കുകയും, അല്ലാണ്ട് വേറൊരാളുടെ സുഖം കണ്ട് ദുഃഖിക്കുക, വേറൊരാളുടെ സുഖത്തിൽ ദുഃഖിക്കുകയും, വേറൊരാളുടെ ദുഃഖത്തിൽ സുഖിക്കുകയും വേറൊരാളുടെ സുഖത്തില് ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരാള് ശരിയായിട്ടുള്ളൊരു യോഗിയല്ല, അല്ലെ? അപ്പൊ ഇവിടെ പറയണത്, എന്നാലും യോഗിയെ സംബന്ധിച്ചോളം എന്താണ്, അത് സമഭാവനയാണ്. ദുഃഖം കണ്ടാലും സുഖം കണ്ടാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അതൊന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. പിന്നെ ഇവിടെ പ്രക്ഷുബ്ധമായ മനസ്സിനെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് പറയാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ ആ ശ്ലോകം പറഞ്ഞു, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവസു ദുഷ്കരം. അപ്പൊ പറയാണ്, ഞാൻ വേണി കാറ്റിനെ പിടിച്ചു കെട്ടാൻ കൃഷ്ണ, പക്ഷെ എനിക്ക് മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് അർജുനൻ ഭഗവാനോട് പറയണം. മനസ്സിന്റെ നിയന്ത്രണം നിസ്സംശയമായും ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയ ആണെങ്കിലും എന്നിരുന്നാലും മനസ്സിന്റെ നിയന്ത്രണം അനിവാര്യമാണ്. മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കാണ്ട് നമുക്ക് ഭക്തിയിലായാലും യോഗത്തിലായാലും മുന്നേറാൻ പറ്റില്ല എന്നാണ് ഭഗവാൻ പറയണത്. നമ്മുടെ മനസ്സിനെ നല്ലവണ്ണം നിയന്ത്രിക്കണം.
മനസ്സിനെ നിയന്ത്രിച്ചാൽ വാക്കിനെ നിയന്ത്രിക്കാൻ പറ്റും അല്ലെ? വാക്കിനെ നിയന്ത്രിച്ചാൽ നമ്മുടെ നാക്ക് നിയന്ത്രിച്ചാൽ തന്നെ നമ്മുടെ പകുതി ബുദ്ധിമുട്ടുകൾ നമ്മുടെ കുറയും. നമ്മുടെ നാക്കാണ് എല്ലാത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ. ഭക്ഷണത്തിൽ കൂടെ ആയാലും വാക്കുകളിൽ കൂടെ ആയാലും നാക്ക് തന്നെയാണ് നമ്മളെ കൊണ്ട് നല്ലതും ചെയ്യിക്കുന്നത്, ചീത്തയും ചെയ്യിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ നമ്മൾ നല്ല പോലെ നിയന്ത്രിക്കണം. മനസ്സിന്റെ നിയന്ത്രണം അനിവാര്യമാണ്. നിരന്തരമായ പരിശീലനത്തോടെയും നിസ്സംഗത കൊണ്ടും മാത്രമേ നമുക്ക് അതെല്ലാം നേടാനാവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെ, ഇവിടെ നമുക്ക് അർജുനന്റെ ഒരു വലിയൊരു ഉദാഹരണം കാണിക്കുക. കാരണം ചെറിയ കുട്ടിയിൽ തൊട്ട് അർജുനൻ അത്രയും അധികം കോൺസെൻട്രേഷൻ, അത്രയും ശ്രദ്ധയാണ് അർജുനൻ ഉണ്ടായിട്ടുള്ളത്. ആ അർജുനനാണ് ഇപ്പോൾ സൈന്യത്തിൽ വന്നിട്ട് പറയണത് എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല കൃഷ്ണാണ്. കാരണം ആ അവസ്ഥയാണ്. അന്ന് അർജുനൻ എന്ന് പറഞ്ഞാൽ എന്താണ് നേടാനുള്ള ആ മനസ്സായിരുന്നു. ഇവിടെ അർജുനന്റെ മനസ്സ് തളർന്നുപോയി. അപ്പൊ നമ്മുടെ മനസ്സാണ് ശത്രുവും മിത്രവും എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയില്ലേ? അപ്പൊ ആ മനസ്സിനെ നമ്മള് നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അർജുനന് ഇവരെല്ലാവരും കണ്ടാലും ഒന്നും തോന്നില്ല. കാരണം എന്താ? ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് അർജുനൻ ഈ അറിയാണ്ടുള്ള ഇതിൽ പോയതല്ലേ. പക്ഷെ ഭഗവാന്റെ ഒരു ലീലയാണത്. കാരണം നമുക്ക് നമ്മളെ പോലെയുള്ള ഈ ബദ്ധാന്മാക്കൾക്ക് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ അതിന് അർജുനനെ ഭഗവാൻ നിമിത്തം മാത്രം ഭവസവ്യസാചി എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ അർജുനോട് പറയണ, നീ ഇതിനൊരു നിമിത്തം മാത്രമേ ഉള്ളൂ അർജുന, നീ എന്റെ കാര്യങ്ങളെല്ലാം ചെയ്തോളൂ. പറയുന്നുണ്ടല്ലോ ഭഗവാനിലെ യുദ്ധം ചെയ്യാൻ തയ്യാറായിക്കോളൂ അർജുന. കാരണം അർജുനെല്ലാം പറഞ്ഞു കൊടുത്തു. 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാവാൻ അല്ലേ. അപ്പൊ അർജുനന്റെ ദൃഢനിശ്ചയത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ആര് വന്നാലും ഇത് എന്താ പറയാ, ഒരു പന്നിയെ ശിവന്റെ കൂടെ പാശുപതാസ്ത്രം കിട്ടുന്നത് അല്ല യുദ്ധം ചെയ്യാൻ, അതിനൊന്നും അർജുനന് മടിയില്ലാത്ത ആളായിരുന്നു. അത്രയും ദൃഢനായിരുന്നു അർജുനൻ. പിന്നെ ഇവിടെ 33-ാമത്തെ ശ്ലോകത്തില് അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിരാം. അർജുനൻ പറയാണ്, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ അർജുനൻ അവിടെ തീർത്ത് പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ കൃഷ്ണ, കൃഷ്ണൻ പറയണതൊക്കെ എനിക്ക് മനസ്സിലാവണ്ടെങ്കിലും പക്ഷെ എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്ന തോന്നണില്ല അല്ലെ. അപ്പൊ എന്താ പറയാ, നമ്മൾ ഇന്നലെ മനസ്സിലാക്കി നമ്മുടെ എന്താ പറയാ ആത്മാവാവുന്ന ഈ രഥത്തിന്റെ അല്ലെ ഈ ശരീരമാവുന്ന രഥത്തിലെ ആത്മാവുന്ന രഥി, അതായത് ആത്മാവ് ഇരിക്കുന്നുണ്ട് അല്ലെ. ഈ ആത്മാവാണ് നമ്മുടെ ഈ ശരീരത്തിനെ നിയന്ത്രിക്കുന്നത്. അതിനെങ്ങനെയാ? ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകളെ കടിഞ്ഞാണാവുന്ന മനസ്സുകൊണ്ട് ബുദ്ധിയാവുന്ന സാരഥിയാണ് കൊണ്ടുപോകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മളെ കൊണ്ടുപോകുമ്പോഴും അങ്ങനെ സാരഥിയായിട്ട് ഭഗവാൻ കൂടെ ഇരുന്നിട്ടും അർജുനൻ എന്താ പറയണത്? എനിക്കിതൊന്നും സാധ്യമല്ല. പിന്നെ മനസ്സ്, പക്ഷെ കൃഷ്ണ മനസ്സിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഭഗവാൻ പറയാണ്, അസംശയം മഹാബാഹോ അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേനത് കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ശരിയാണ്, നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എങ്ങനെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാം? അഭ്യാസേന, അഭ്യാസം കൊണ്ട്. അഭ്യാസേന തു കൗന്ദേയ, അഭ്യാസം കൊണ്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് അഭ്യാസം കൊണ്ട് കുറേശ്ശെ നമുക്ക് എല്ലാത്തിൽ നിന്നും ഒരു വിരക്തി അല്ലെങ്കിൽ ഒരു വൈരാഗ്യത്തോടുകൂടെ നമുക്ക്, വൈരാഗ്യം എന്ന് പറഞ്ഞാൽ തമ്മിത്തരണ വൈരാഗ്യമല്ല, ഒന്നിനും ആഗ്രഹം ഇല്ലാത്ത ഒരു ഇതിൽ കൂടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പറയാണ്, മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വീണ്ടും വിധത്തിൽ വിശ്രമിക്കുന്നവനാട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രമേ ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താവുന്ന പറയണത്? നമുക്ക് മുന്നേറാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്താൻ പാടുപെടുന്നത് പോലെയാണ്. അതായത് കുറെ ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് കുറെ ബുദ്ധിമുട്ടുകളും മനസ്സിൽ വെച്ചിട്ട് നമ്മൾ യോഗയിൽ ഇരിക്കുമ്പോ എന്താ ഉണ്ടാവുക? നമ്മൾ പോലും ആഗ്രഹിക്കാത്ത, നമ്മൾ പോലും മറന്നോ എന്നോ കിടന്ന കാര്യങ്ങൾ വരെ നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ ആവശ്യമില്ലതും ആവശ്യമില്ലാത്തതും നല്ലതും ചീത്തയും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞതുപോലെ താഴത്ത്
തീ ഇട്ടിട്ട് മോളിൽ നിന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന തീ പിടിക്കില്ല അല്ലെ, അത് കെട്ടുപോവുള്ളൂ. അപ്പൊ അതേപോലെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ യോഗാനുഷ്ഠാനത്തിൽ കൂടെ എന്താ പറയാ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്നിട്ട് പറയണു, പിന്നെ ഭഗവാൻ എന്താ അവിടെ പറയണേ, വിജയിക്കാത്ത യോഗിക്ക് എന്താ ഉണ്ടാവുക, വിജയിച്ചിട്ടില്ല, യോഗയിൽ വിജയിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കില്ല. എന്താ പറയാ, അടുത്ത ഒരു ജന്മം വരുമ്പോ വളരെ നല്ലൊരു കുടുംബത്തിൽ, ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഭയങ്കര വലിയ കുടുംബത്തിൽ ജനിക്കുക, ആവശ്യത്തിലധികം എന്താ പറയാ കാര്യങ്ങൾ, പണമായാലും സൗന്ദര്യമായാലും എല്ലാം ഉണ്ടാവുക അല്ലെ. അപ്പൊ അവരൊക്കെ അത്രയും പുണ്യം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ അവര് വരുമ്പോ പക്ഷെ അവിടെ പ്രശ്നം എന്താ, അവര് ഭഗവാനെ മറക്കണം അല്ലെ. അപ്പോഴും ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ അവര് ചെയ്തതൊന്നും വെറുതെ പോവില്ല. ഭഗവാൻ നമ്മളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ, സ്വല്പം അല്പസ്യ ധർമ്മസ്യ ത്രായതേ മഹതവയൽ, കുറച്ച് നിങ്ങൾ ചെയ്താലും നിങ്ങളെ വലിയ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കും. വിജയിക്കാത്ത അതീന്ദ്രിയവാദികൾക്ക് എന്താ സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ നമ്മള്, അവര് വിശ്വാസത്തോടെ ആത്മസാക്ഷാത് പ്രക്രിയ ആരംഭിക്കുന്നുവെങ്കിലും പിന്നീട് വാചിക മനസ്ഥിതി നിമിത്തം അവൻ ഉപേക്ഷിക്കുകയും അതിൽ യോഗതയിൽ പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറഞ്ഞ, അവര് നല്ല നല്ല കുടുംബങ്ങളില്, പക്ഷെ നല്ല ഒരു ഭക്തൻ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹത്തിന് അത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെയാ വരിക, ഒരു ഭക്തന്റെ കുടുംബത്തിൽ ജനിക്കാൻ പറ്റും. ഭക്തന്റെ കുടുംബത്തിൽ ജനിച്ചാൽ മാത്രമേ തിരിച്ച് നമുക്ക് ഭക്തനായിട്ട് മാറാൻ പറ്റുള്ളൂ. പ്രഭുപാദ പറയും, ഞാൻ എന്തോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു ഗുരുവിനെ ഭക്തനെ ഗുരുവായിട്ട് കിട്ടിയത്, അതുപോലെ ഭക്തിയുള്ള ഒരു കുടുംബത്തിൽ ജനിക്കാനും സാധിച്ചതെന്ന്. അപ്പൊ അതിന് നമുക്ക് നമ്മുടെ ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ കർമ്മങ്ങളും അല്ലെ. ഹരേ കൃഷ്ണ. പിന്നെ പറയാണ്, ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായി പോയ മേഘങ്ങളെ പോലെ നശിക്കുമോ? ഇപ്പൊ നേരത്തെ ചോദിച്ചു, അതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. അങ്ങനെയൊന്നും അവർക്കൊരു നാശം സംഭവിക്കില്ല, അവര് നല്ല കുടുംബത്തിൽ വന്ന് ജനിക്കുന്നത്. പിന്നെ 40ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച പാർത്ഥാനൈവേഹ നാമുത്ര വിനാശസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താതഗച്ഛതി. എന്താ പറയണത്? ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനികൾക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. അവരെ നന്മ ചെയ്യുന്നത് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വരില്ല. അപ്പൊ ഇവിടെ നമുക്ക് അജാമിളന്റെ ഒരു കഥയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നേരത്തെ. കാരണം അജാമിളൻ മരിക്കാൻ നേരത്ത് മകനെ വിളിക്കുകയാണ് അല്ലെ. മകനെ വിളിക്കുന്ന സമയത്ത് നാരായണ എന്ന് വിളിക്കും. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാ വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ, യമദൂതന്മാരെ കാണുമ്പോൾ പേടിച്ചു പോവാണ്. പേടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ആർക്കും അറിയില്ലല്ലോ, ഈ മരിക്കുന്ന ആൾക്ക് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം ആ യമദൂതന്മാരുടെ രൂപവും ഭാവവും ഒക്കെ കണ്ട് പേടിച്ച് നിലവിളിക്കുമ്പോ നാരായണാന്ന് വിളിക്കും. മകനെയാണ് വിളിച്ചത്, പക്ഷെ വിളിച്ച് നാരായണനെ ആയതുകൊണ്ട് ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ പാർഷദന്മാരെ കണ്ടാലും വിഷ്ണു പാർഷദന്മാര് അവിടേക്ക് വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തിന് യമദൂതന്മാര് അപ്പൊ യമന്റെ അടുത്ത് എന്നിട്ട് ചോദിക്കും, ഭഗവാനെ ഞങ്ങള് അറിഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടെന്ന്, ഞങ്ങളുടെ വിചാരം അങ്ങല്ലേ എല്ലാം നിയന്ത്രിക്കണല്ലോ, യമനാണല്ലോ മരണത്തിനെല്ലാം നിയന്ത്രിക്കണതല്ലേ, പിന്നെ എങ്ങനെയാ ഇവര് വന്നേന്ന് ചോദിക്കുമ്പോ പറയാണ്, എന്നെ നിയന്ത്രിക്കുന്ന ആളാരാണ്? ഭഗവാനാണ്. ആ ഭഗവാനാണ് എല്ലാത്തിനും നിയന്താവെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ പരാജിതനായ യോഗി എന്ന് പറയുന്നത് ജഡഭരതന്റെ കഥയാണ്. ജഡഭരതൻ ഇതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിലെ ഒരു മാനിന് വേണ്ടി എന്താണ് എല്ലാം ഉപേക്ഷിച്ചു, രാജ്യവും ഭരണം കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് കാട്ടിൽ വന്നിരിക്കുന്ന സമയത്താണ് ഒരു മാനിനെ പ്രസവിച്ചിട്ട് ആ മാൻ മരിക്കും. എന്നിട്ട് ആ കൊച്ചുകുട്ടിയെ ആ മാൻകുട്ടിയെ നോക്കി നോക്കി അവസാനം മാനായിട്ട് ജനിക്കും. പക്ഷെ അദ്ദേഹം അത്രയും വലിയൊരു യോഗി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അറിയായിരുന്നു അദ്ദേഹത്തിന്റെ പൂർവ്വജന്മം. അങ്ങനെ മാനായിട്ടുള്ള ആ ജന്മം വിട്ടിട്ട് അദ്ദേഹം വീണ്ടും ഒരു യോഗിയായിട്ട്, കാരണം അദ്ദേഹത്തിന് അറിയാലോ യോഗിയായിട്ട് ജനിക്കുന്ന സമയത്ത് അദ്ദേഹം എന്താവും, ആ യോഗ ഇത് കളയാണ്ട് വളരെ ശ്രദ്ധിച്ച് അങ്ങനെ അദ്ദേഹത്തിന് ആണ് ജഡഭരതന്റെ കഥയാണത്. പിന്നെ ഇവിടെ പറഞ്ഞു തരുന്നത് എന്താണ്, ഒരു യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യാബോധം തിരിച്ചു കിട്ടുന്നു, ആധ്യാത്മികമായ പൂർണ്ണ വിജയം നേടാൻ അത് അയാൾക്ക് പ്രയത്നം തുടരുന്നു. അപ്പോ മുൻജന്മത്തില് ചെയ്തിട്ടുള്ളത് അനുസരിച്ചിട്ട് അദ്ദേഹം നല്ല കുടുംബത്തിൽ ജനിക്കുക, നല്ല ഭക്തന്റെ കുടുംബത്തിൽ ജനിക്കുക അല്ലെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താൽ അദ്ദേഹത്തിന് വളരെ നല്ല ഒരു ഭാവി ഉണ്ടാവും.
പിന്നെ മുജ്ജന്മത്തിൽ സിദ്ധിച്ചതുകൊണ്ട് നമുക്കറിയാം കൊച്ചു കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് കീർത്തനങ്ങൾ ചെല്ലുക, അതേപോലെ തന്നെ പാട്ടുകൾ പാടുക, പടം വരയ്ക്കുക, അതൊക്കെ അവരുടെ മുജ്ജന്മത്തിൽ ഉണ്ടാക്കി ചെയ്തതിന്റെ ബാക്കിയാണ് എന്നാണ് പറയണത്. പിന്നെ ഏറ്റവും നല്ലൊരു ഉത്തമനായ യോഗി ആരാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടം അങ്ങനെയുള്ള ഒരു യോഗിയാണ്. അത് എന്താ പറയണേ ഭഗവാൻ? യോഗീനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോ മത. അതായത് പൂർണ്ണ വിശ്വാസത്തോടുകൂടെ തന്നെ ഭഗവാനെ, എപ്പോഴും ഭഗവാനിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുള്ള ഒരാള്, ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് യോഗികളിലും വച്ച് അത്യുത്തമനായ യോഗി. അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ്? എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അതല്ലേ പ്രഭുപാദ? എപ്പോഴും അത്യുത്തമനായ ഒരു യോഗിയാണല്ലേ പ്രഭുപാദ? ഇതാണ് എന്റെ അഭിപ്രായം. മേ യുക്തതമോ മത, ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയാണ്. അതാണ് എപ്പോഴും എന്നിൽ തന്നെ സ്ഥിതി ചെയ്യണ, എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ചെയ്യണ ഒരാള്, ഒരു യോഗിയാണ് അത്യുത്തമൻ എന്നാണ് ഭഗവാൻ പറയണത്. തപസ്വിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി. ജ്ഞാനിയേക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ടല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ശ്ലോകമാണ്. യോഗീനാമപി സർവേഷാം മദ്ഗതേന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മത. പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ഭഗവാനില് നിലകൊള്ളുകയും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്താൽ അദ്ദേഹമാണ് യോഗികളിൽ വച്ച് പരമയോഗി. പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ഭഗവാനെ എപ്പോഴും നിലകൊള്ളുന്ന ആള്, അതാണ് നമുക്കിവിടെ കാണുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ് ഇതെല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സോറി, ഇന്നൊരു ഇത്തിരി നേരം കൂടി. ഹരേ കൃഷ്ണ.